എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിതാ മഹേശ്വരൻ. ഇന്ന് നാരായണീയത്തിൻ്റെ 75-ാമത്തെ ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കാൻ പോണത്. ചാണൂരനെയും മുഷ്ടികനെയും ആ മല്ലവീരന്മാരെ രണ്ടുപേരെയും ശ്രീകൃഷ്ണനും ബലരാമനും വധിച്ചു മല്ലയുദ്ധത്തിൽ. അത് കണ്ടതോടുകൂടിയിട്ട് കംസന് വളരെയധികം പേടിയായി. എന്താ ഇനി ചെയ്യേണ്ടത് എന്നറിയാതെയായി. കംസൻ പെരുമ്പറ നാദങ്ങളൊക്കെ നിശബ്ദമാക്കി. ആ കംസനെ പിടിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ മേൽപോട്ടു ചാടുകയും ചെയ്തു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്ലോകത്തിൽ കാണാം. ശ്ലോകം നോക്കൂ. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത്വയ്യാപത്യേ തദൈവ ത്വദുപരിപതിതാനാകിനാം പുഷ്പവൃഷ്ടി കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമപരമിയം വാസനാകാലനേമേ. അന്വയം നോക്കൂ. സദ്യഃ നരപതിം നിഷ്പിഷ്ടസന്ധിം ഭുവി ആപാത്യ. സദ്യഹ, കയ്യിൽ വാളുണ്ടായിരുന്നു കംസൻ്റെ, അത് വീശി പേടിപ്പിച്ചു. ശ്രീകൃഷ്ണൻ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നു എന്ന് കണ്ടു കഴിഞ്ഞ ശ്ലോകത്തിൽ. എന്നിട്ട് അമർത്തി ബലമായിട്ട് പിടിച്ചവിടെ നിർത്തി എന്ന് പറഞ്ഞു. ആ ബലമായിട്ടുള്ള പിടുത്തത്തിൽ എന്താണ് സംഭവിച്ചത്? സദ്യഹ, ഉടനെ തന്നെ നരപതിം കംസം നിഷ്പിഷ്ടസന്ധിം. നിഷ്പിഷ്ടസന്ധികൾ എന്ന് പറഞ്ഞാൽ, സന്ധികൾ എന്ന് പറയുമ്പോൾ ശരീരത്തിലെ കൂടിച്ചേരലുകളാണ്. മുട്ട്, കാൽമുട്ട്, കൈമുട്ട്, അരക്കെട്ട്, വിരലുകളുടെ മധ്യത്തിലുള്ള ഭാഗം, അതുപോലെ തന്നെ മണിബന്ധം, ഇതൊക്കെ സന്ധികളാണ്. ഈ സന്ധികളൊക്കെ ചേർന്ന് നിന്നിട്ടാണ് നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റണത്. ആ സന്ധികൾ മുഴുവനും ഒരൊറ്റ പിടുത്തത്തിൽ പൊടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് നിഷ്പിഷ്ടസന്ധിം. സന്ധിബന്ധങ്ങളെ ഇടിച്ച് തകർത്തു കളഞ്ഞു കംസൻ്റെ ശരീരത്തിലെ. ആ ശരീരത്തിൻ്റെ വടിവ് അതോടുകൂടി പോയി. അങ്ങനെ കംസനെ എന്തു ചെയ്തു? നിഷ്പിഷ്ടസന്ധിം നരപതിം, ശരീരത്തിലെ സന്ധിബന്ധങ്ങൾ മുഴുവനും നശിച്ചുപോയ, ഒഴിഞ്ഞുപോയവനായ ആ നരപതിയെ ഭുവി ആപാത്യ, വളരെ മുകളിലിരുന്നാണ് കാഴ്ചകൾ കണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഒറ്റ തള്ളിന് നിലത്തെത്തിച്ചു. അതാണ് ഭുവി ആപാത്യ, മാളിക മുകളിൽ നിന്നും താഴേക്ക് തള്ളി വീഴ്ത്തി. എന്നിട്ടോ തള്ളി വീഴ്ത്തി കംസൻ താഴ്ത്തേക്ക് വീഴുന്നതിനോടൊപ്പം തന്നെ ഭഗവാനും കംസൻ്റെ മേൽ ചെന്ന് പതിച്ചു. അതാണ് തസ്യ ഉപരിഷ്ടാത്, ആ കംസൻ്റെ മീതയായിട്ട്. ഉപരിഷ്ടാത് ത്വയി ആപാത്യേ, അങ്ങും ചാടി വീണു, ചാടിയിറങ്ങി എന്നർത്ഥം. കംസനെ തള്ളിയിട്ടു കംസൻ്റെ ശരീരത്തിലേക്ക്. അവിടുന്ന് ആദ്യമേ പറഞ്ഞു, ഗരുഡൻ എങ്ങനെയാണോ പറന്ന് ഇറങ്ങുകയും പറന്ന് പൊങ്ങുകയൊക്കെ ചെയ്യണത് അതുപോലെയായിരുന്നു, അത്ര അനായാസമായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതന്നെയാണ് ഇവിടെയും പറയണത്. മുകളിൽ നിന്നും കംസനെ താഴത്തേക്ക് തള്ളിയിട്ടു, ഒപ്പം തന്നെ ഭഗവാനും ചാടി ആ കംസൻ്റെ ശരീരത്തിലേക്ക് വന്നിരുന്നു. അങ്ങനെ വന്നിരുന്നതോടുകൂടിയിട്ട് എല്ലാവർക്കും ഒരുവിധം മനസ്സിലായി കംസൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞു എന്ന്. അങ്ങനെ ഭഗവാൻ കംസൻ്റെ മേലേക്ക് വന്നിരുന്നതോടുകൂടിയിട്ട് അതാണ് തസ്യ ഉപരിഷ്ടാത്, ആ കംസൻ്റെ മീതെ ത്വയി ആപാത്യേ, അങ്ങ് കൂടി ചെന്നിരുന്ന്, അങ്ങ് വന്ന് ഇറങ്ങുക ചെയ്തത്, മുകളിൽ നിന്ന് ഒറ്റ ചാട്ടത്തിന് കംസൻ്റെ ശരീരത്തിലേക്ക് വന്ന് ഇരിക്കുക ചെയ്തത്. അങ്ങനെ വന്നതോടുകൂടിയിട്ട് തദ് ഏവ, ആ സമയത്ത് തന്നെ ത്വതുപരി, ഭഗവാനെ അങ്ങയുടെ ശരീരത്തിലേക്ക് നാഗിനാം പുഷ്പവൃഷ്ടി പതിത. നാഗിനാം, നാഗികൾ, നാഗം സ്വർഗം, നാഗി എന്ന് പറഞ്ഞാൽ ദേവന്മാർ, നാഗി എന്ന് പറഞ്ഞാൽ ദേവൻ, ഏകവചനാണ്, നാഗികൾ ആണ്, നാഗിനഹ, നാഗികൾ ദേവന്മാർ, ആ ദേവന്മാർ നടത്തിയതായ പുഷ്പവൃഷ്ടി, അത് ശ്രീകൃഷ്ണൻ്റെ ശരീരത്തിലേക്ക് വന്ന് പതിച്ചു. അതാണ് പറയണത്. ത്വതുപരി നാഗിനാം പുഷ്പവൃഷ്ടി പതിത, അങ്ങയുടെ ശരീരത്തിലേക്ക് ദേവന്മാരെറിഞ്ഞ, ദേവന്മാരർപ്പിച്ചതായ കുസുമങ്ങൾ, പുഷ്പങ്ങൾ വന്നു വീണു, പുഷ്പം കൊണ്ട് മഴ പെയ്തതുപോലെയായി. കിം കിം ബ്രൂമ, എന്നിട്ട് മേൽപ്പത്തൂര് പറയാണ് ഈ വിഷയത്തിൽ ഇനി എന്താ പറയാനുള്ളത്. അതാണ് കിം കിം ബ്രൂമഹ,
എന്താ ഇനി പറയേണ്ടത് എന്ന് അറിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംസന്റെ സമ്പ്രദായം വെച്ചിട്ട് കംസൻ ഒരിക്കലും ഭഗവാന്റെ കൈകൊണ്ടൊരു മരണം സംഭവിക്കുകയില്ല. അത്രയ്ക്ക് ക്രൂരനായിരുന്നു കംസൻ. അതുകൊണ്ട് ഇനിയും ജനിക്കാനും ഇനിയും മരിക്കാനും പിന്നെയും ജന്മമെടുക്കാനും ഒക്കെ അത്രയ്ക്കധികം പാപങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ കംസനെ വധിക്കാൻ ഭഗവാൻ തന്നെ നേരിട്ട് വരികയും വധം നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ, ഭഗവാന്റെ കൈകൊണ്ട് വധം നടന്നു, ഭഗവാനാണ് കംസനെ വധിച്ചത് എന്നുള്ളത് അത്യത്ഭുതം തന്നെ. ഇത്രയ്ക്ക് ക്രൂരനായിട്ടുള്ള ഒരാൾക്ക് ഭഗവാന്റെ കൈകൊണ്ട് മരണമോ മോക്ഷമോ എന്നുള്ളതാണ് മേൽപ്പത്തൂരിൻ്റെ സംശയം. അതാണ് കിം കിം ബ്രൂമഹ തദാനീം ഭിയ അഭി സതതം ത്വദ്ഗതാത്മാ. എന്താണ് അതിനൊരു ന്യായീകരണം? ശ്രീകൃഷ്ണനെ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കംസൻ. അതാണ് അതിനുള്ള ന്യായീകരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തദാനീം, അപ്പോൾ ഭിയ അഭി, പേടിച്ചിട്ടാണ് എങ്കിലും, സാധാരണ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത ഒരാളാണ് ശ്രീകൃഷ്ണൻ കംസനെ സംബന്ധിച്ചിടത്തോളം. എന്തുകൊണ്ടാണ്? ശത്രുവാണല്ലോ, ശത്രുക്കളെ പറ്റി ഓർക്കാൻ പോലും നമ്മൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കംസൻ എന്തുകൊണ്ട് ശ്രീകൃഷ്ണനെ പറ്റി എപ്പോഴും ഓർത്തു? അതിനും കാരണം ഇവിടെ തന്നെ ഈ ശ്ലോകത്തിൽ തന്നെ മേൽപ്പത്തൂർ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഏത് സമയവും ഓർക്കുക എന്നുള്ളത് അതൊരുതരം ഭക്തിയാണത്രേ. ആ ഭക്തിയുടെ പേരാണ് വിരോധഭക്തി അഥവാ വിദ്വേഷഭക്തി. അതാണ് കംസനുണ്ടായിരുന്നത് എന്നാണ് ഇവിടെ പറയണത്. തദാനീം ഭിയ അപി സതതം, സതതം എല്ലായ്പ്പോഴും ഒരു അണുവിട തെറ്റാതെ രാത്രിയായാലും പകലായാലും ഉറങ്ങുമ്പോഴായാലും എപ്പോഴും കംസന്റെ മനസ്സിൽ ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭിയ അപി സതതം ത്വദ്ഗതാത്മാ, അങ്ങനെ സദാസമയവും ശ്രീകൃഷ്ണനെ പറ്റി ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്ന ആ കംസൻ, ആ കംസൻ സായുജ്യം ഭേജേ, മോക്ഷം പ്രാപിച്ചു. സായുജ്യം എന്ന് പറഞ്ഞാൽ മോക്ഷങ്ങൾ നാല് തരത്തിലുണ്ടെന്നാണ് പറയുക. സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സായുജ്യം. അപ്പോൾ അതിലേറ്റവും അവസാനത്തേതായ സായുജ്യത്തിലേക്ക് കംസൻ എത്തിയത് വിദ്വേഷഭക്തിയിലൂടെയാണ്. അങ്ങനെ ഭക്തിയായാലും മതി എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെയൊക്കെയുള്ള മരണമൊക്കെ വേണ്ടി വരും, എന്നിട്ടേ മോക്ഷം കിട്ടുള്ളൂ. അതിനേക്കാളും എത്രയോ സുഖം വിദ്വേഷമില്ലാതെ വളരെ സ്നേഹത്തോടുകൂടിയുള്ള ആരാധനയോടുകൂടിയുള്ള ഭക്തിയാണ് എന്നും ആണ് മേൽപ്പത്തൂർ ഇവിടെ സൂചിപ്പിക്കുന്നത്. ത്വദ്ഗതാത്മാ സഹ സായുജ്യം ഭേജേ. മാത്രമല്ല, എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് വിദ്വേഷഭക്തിയാണ് എന്നൊന്ന് സൂചിപ്പിച്ചു. അങ്ങനെ സായുജ്യമുക്തി അടയുകയും ചെയ്തു കംസൻ. ഇനി കംസൻ എന്തുകൊണ്ട് അങ്ങനെ സായുജ്യമുക്തി ഉണ്ടായി? ഭഗവാനെ ഓർത്തത് കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ ഭഗവാനെ എപ്പോഴും ഓർത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനുള്ള കാരണം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. പരമ ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ. ഇയം ത്വദ്വധോത്ഥ കാലനേമേ വാസനാപരം. ഇയം, ഇപ്പോൾ ഈ കണ്ടതായ മരണം, കംസന്റെ മരണം എന്നുള്ളത് ത്വദ്വധോത്ഥ കാലനേമേഹേ വാസന, അങ്ങയുടെ കൈകൊണ്ട് വധിക്കപ്പെട്ടവനായ കാലനേമിയുടെ വാസന തന്നെയാണല്ലോ. കാലനേമി പണ്ടൊരിക്കൽ, കുറേ കാലം മുമ്പ് ഭാഗവതത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഭാഗവതത്തിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നാരായണീയത്തിലും പറഞ്ഞു, ത്വം കാലനേമി മഥ മാലിമുഖാഞ്ജഗന്ധ എന്ന് അമൃതമഥന സമയത്ത് നമ്മൾ പറയേണ്ടായി. കുറേ പേരെ ഭഗവാൻ വധിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരാളാണ് കാലനേമി, മാലി തുടങ്ങിയിട്ടുള്ള ആൾക്കാരെയൊക്കെ അങ്ങയുടെ തൃക്കൈ കൊണ്ടാണ് അവരൊക്കെ മരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനെ കണ്ടതോടുകൂടി പേടിച്ചിട്ട് കാലനേമി കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പേടി അത് എല്ലാ കാലത്തും നിലനിൽക്കും, മരിച്ചതിന് ശേഷവും നിലനിൽക്കും. യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. ഇത് ഗീതയാണ്, ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു ശ്ലോകമാണ്. നമ്മൾ മരണസമയത്ത് എന്തൊക്കെ ഭാവങ്ങൾ, എന്തൊക്കെ ചിന്തകൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുവോ ആ ചിന്തകളായിട്ട് അല്ലെങ്കിൽ ആ ഭാവങ്ങളായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുകയും അതോടുകൂടി അടുത്ത ജന്മം സ്വീകരിക്കുകയും ചെയ്യും എന്ന്.
അതാണ് അജാമിളൻ്റെ കാര്യത്തിൽ സൂചിപ്പിക്കാൻ പുറപ്പെട്ടത്. മരണസമയത്ത് നാരായണ എന്ന് പറയാൻ തോന്നിയത് അത് അദ്ദേഹം ചെയ്ത സത്പ്രവൃത്തി കൊണ്ടാണ് എന്നും, അങ്ങനെയാണ് അജാമിളന് മോക്ഷം കിട്ടിയത്. കാലദേവിയാകട്ടെ അമൃതമഥന സമയത്ത് അതിന് ശേഷം വന്നതായ യുദ്ധത്തിൽ ഭഗവാനെ കാണുകയും പേടിക്കുകയും മരിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാനോടുള്ള പേടി, അല്ലെങ്കിൽ ഭഗവാൻ കാരണമാണ് മരിച്ചത് എന്നുള്ളത് കൊണ്ട് ആ ഭഗവാനോടുള്ള ഒരു കാലുഷ്യം മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് കാലനേമിക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വന്നു. ആ കാലനേമിയാണ് കംസനായിട്ട് ഇവിടെ വന്നത് എന്നാണ് പറയണത്. ആത്മാനമിഹ സഞ്ജാതം ജാനൻ പ്രാഗ് വിഷ്ണുനാഹതം മഹാസുരം കാലനേമിം യദുഭിസവ്യരുദ്ധ്യത എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കാലനേമിയാണ് പിന്നീട് കംസനായി വന്നത് എന്ന് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതന്നെയാണ് ഇവിടെയും പറയണത്. ആ കാലനേമി തൻ്റെ മനസ്സിലെ ഭാവം, മരണസമയത്തുണ്ടായ ഭാവത്തിന് അനുഗുണമായിട്ടുള്ള, അനുരൂപമായിട്ടുള്ളൊരു സ്വരൂപം ധരിച്ചുകൊണ്ട് ഭഗവാനോടുള്ള വിദ്വേഷത്തോടു കൂടിയിട്ട് കംസനായി ജനിക്കുക ചെയ്തത്. അതുകൊണ്ടാണ് സദാസമയവും രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ ഉറക്കമെന്നോ ഉണർച്ചയെന്നോ ഭേദമില്ലാതെ എപ്പോഴും ശ്രീകൃഷ്ണനെ തന്നെ വിചാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ കൈകൊണ്ട് മരണവും സാധിച്ചത് എന്നാണ് ഇവിടെ മേൽപ്പത്തൂരും ഭാഗവതകാരനായിട്ടുള്ള വേദവ്യാസ മഹർഷിയൊക്കെ സ്ഥാപിക്കുന്നത്. അങ്ങനെ കംസന് ജീവിതത്തിൽ മുഴുവനും ഭയത്തോടുകൂടിയ ഭഗവത് സ്മരണം ഉണ്ടായി. അതുകൊണ്ട് ഭഗവാന്റെ കൈകൊണ്ട് തന്നെ മരണവും അതിനുശേഷം മോക്ഷവും ലഭിച്ചു എന്നർത്ഥം. വിദ്വേഷഭക്തിയായാലും മോശല്യ എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ വിദ്വേഷഭക്തിയുടെ ഒരു സ്വഭാവം ഇവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ശ്ലോകം കൊണ്ട്, അല്ലെങ്കിൽ കംസവധം എന്ന് പറഞ്ഞ ഈ ദശകം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജീവിതകാലം മുഴുവനും വിദ്വേഷത്തോടു കൂടി ഇരിക്കേണ്ടി വരും. എത്ര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഒരു വിദ്വേഷം മനസ്സിലെപ്പോഴും കൊണ്ട് നടക്കാൻ. അതിനേക്കാളും സരളമായിട്ടുള്ള, തരളമായിട്ടുള്ള, സുഖകരമായിട്ടുള്ള ഭക്തി കൊണ്ട് നടക്കുകയല്ലേ നല്ലത് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ഇയം ത്വദ്ബോധ കാലനേമേഹേ വാസനാപരം. വാസനാപരം എന്നുള്ളത് കൊണ്ട് ജന്മാന്തരമായിട്ടുള്ള വാസനയാണ് അത്. അതുകൊണ്ട് കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന സ്വഭാവം അടുത്ത ജന്മത്തിലേക്കും വ്യാപിച്ചതാണത്രേ. നമുക്ക് ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കാം. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യതസ്യോപരിഷ്ടാത്വയ്യാപത്യേ തദൈവ ത്വദുപരിപതിതാനാകിനാം പുഷ്പവൃഷ്ടി കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥ പരമപരമിയം വാസനാകാലനേമേ. വളരെ ഭംഗിയായിട്ട് കംസവധം മേൽപ്പത്തൂര് വർണ്ണിക്കുകയാണ് ചെയ്തത്. കാലനേമിയുടെ കഥയും കൂടി ഇവിടെ സൂചിപ്പിച്ചു. ഇനി അടുത്തൊരു ശ്ലോകത്തോടു കൂടിയിട്ട് കംസൻ്റെ സഹോദരന്മാരെയൊക്കെ ഓടിക്കുകയും അതിനുശേഷം ഉഗ്രസേനനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നതും നമുക്ക് കാണാം. അതോടുകൂടിയിട്ട് കംസവധം എന്നു പേരുള്ള ഈ ദശകത്തിനും പരിസമാപ്തിയാവുകയാണ്. തെറ്റ് ചെയ്തവർക്കായാലും നന്മ ചെയ്തവർക്കായാലും അതിനനുസരിച്ചുള്ള ഫലം നൽകാൻ ഭഗവാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ളത് നമുക്ക് ഓർക്കാം. ഭഗവാന്റെ മുമ്പിൽ, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും ശുഭദിനം.